തീവണ്ടിയും പാലവും. മണിക്കൂറിൽ 54 കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന 180 മീറ്റർ നീളമുള്ള തീവണ്ടി 450 മീറ്റർ നീളമുള്ള ഒരു പാലം കടക്കാൻ എത്ര സമയം എടുക്കും? അതായത് ഒരു തീവണ്ടി ഒരു പാലം കടന്നു പോകാൻ എടുക്കുന്ന സമയം ഈസ് ഈക്വൽ ടു തീവണ്ടിയുടെ നീളം പ്ലസ് പാലത്തിൻ്റെ നീളം ഡിവൈഡഡ് ബൈ വേഗത. ആൻസർ നോക്കാം. തീവണ്ടിയുടെ നീളം അതായത് 150 മീറ്റർ എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ 150 പ്ലസ് അതുപോലെ പാലത്തിൻ്റെ നീളം 450 മീറ്റർ. അപ്പോൾ 150 പ്ലസ് 450 ഡിവൈഡ് ബൈ വേഗത. ഇവിടെ വേഗത 54 കിലോമീറ്റർ പെർ അവർ ആണ്. അതിനെ മീറ്റർ പെർ സെക്കൻഡിലാക്കാൻ 5/18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക ഈസ് ഈക്വൽ ടു 150 പ്ലസ് 450 600 ഡിവൈഡ് ബൈ 54 × 5/18 അല്ലേ? 18 18 ഒരു തവണ 54 3. അപ്പോൾ 3 × 5 15 മീറ്റർ പെർ സെക്കൻഡാണ് വേഗത. അപ്പോൾ 600 ഡിവൈഡ് ബൈ 15 അതായത് 40 സെക്കൻഡ് എന്ന് കിട്ടും. മറ്റൊരു ചോദ്യം നോക്കാം. മണിക്കൂറിൽ 72 കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന 230 മീറ്റർ നീളമുള്ള തീവണ്ടി 770 മീറ്റർ നീളമുള്ള പാലം കടക്കാൻ എത്ര സമയമെടുക്കും? പ്ലീസ് കമൻറ്റ് യുവർ ആൻസർ ബിലോ.